ഡിപ്പാർട്ട്മെന്റ് ഇവിടെ അങ്ങനെയാ പറയാ. ആറാമത്തെ നിലയില് വെറുതെ അല്ലടി നത്തുറിഞ്ചിമാരി ആയിപ്പോയി. അതിന് ലിഫ്റ്റ് ഉണ്ട്. നിങ്ങൾ അതിനകത്തേക്ക് കയറിയിട്ട് ഏടയ്ക്കാന്നുള്ളത് അടിച്ചു കൊടുത്താൽ ആടെ കൊണ്ടുപോയി ഇറക്കി തരും. ഞാൻ അതിൽ കയറി ഈ കോഴിക്കോട് അടിച്ചു കൊടുത്തേക്കണ്ടി. സ്വിച്ചൊക്കെ ഞാട്ടോളാം. നമുക്ക് എങ്ങനെയാ അങ്ങോട്ടേക്ക് വന്നേ? തീവണ്ടിയില് നമുക്ക് ഒറ്റ മുറിയും കിട്ടി, വെള്ള സ്റ്റൂളുണ്ടായി ഇരുന്ന് സുഖമായിട്ട്. ആൾക്കാർ ഇങ്ങനെ പുറത്തുനിന്ന് മുട്ടുക. ഞാൻ തുറന്നിട്ടില്ല, ഞാൻ ടിക്കറ്റ് എടുത്ത് വന്നല്ലേ. പിന്നെ ചുറ്റും നോക്കിയപ്പോ എന്റെ ചുമരുമില് അത്യാവശ്യം വേണ്ടപ്പെട്ട ആൾക്കാരെ ഫോൺ നമ്പർ പേര് എഴുതി വെച്ചില്ല. നമുക്ക് വിളിക്കണമെങ്കിലേ ചങ്ങല വലിച്ചാ വണ്ടി നിൽക്കും പറഞ്ഞില്ലേ. അമ്മ ചങ്ങല വലിച്ച് സാധനം എന്റെ കയ്യിൽ എന്റെ ഹോസ്റ്റലിൽ വെച്ച് ഹോർലിക്സ് കുടിക്കുക. കഞ്ഞവെള്ളം കുടിക്കാം. നല്ല പാത്രം. അടുത്തുനിന്ന് വരുമ്പോ ഈ ടവലെടുത്ത് നന്നായി. സോറി അമ്മേ, ആ കണ്ണീര് തുടച്ചേക്ക്. കണ്ണീര് തുടയ്ക്കാനല്ല, ഉത്തരം മുട്ടുമ്പോ വായ കുത്തിക്കയറ്റി വെക്കാലോ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇത് ബാംഗ്ലൂരാ. ഞാൻ പറഞ്ഞു അത് കുണ്ടായിത്തോടാണെന്ന്. പോരാണെന്ന് എന്റെ അമ്മേന്റെ നായർ. എനിക്കും അവരുടെ